ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ 2022-23 അധ്യയന വർഷത്തെ ഗണിതം സെക്കൻഡ് ടൈം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് പ്രവർത്തനം ഒന്ന് നോക്കാം. വൃത്തഭംഗി. റഹീം, ഡെയ്സി, അനുശ്രീ എന്നീ കുട്ടികൾ വരച്ച വൃത്തങ്ങളുടെ ആരവും വ്യാസവുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പട്ടിക പൂർത്തീകരിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, കുട്ടികൾ റഹീമുണ്ട്, ഡെയ്സി, അനുശ്രീ. ദെൻ ആരം എത്രയാണ്? റഹീം 2 സെൻറ്റിമീറ്റർ, വ്യാസം എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ. ആരവും വ്യാസവും തമ്മിലുള്ള ബന്ധം എന്താണ് കൂട്ടുകാരെ? യെസ്, നമുക്കറിയാം എന്താണ്. ആ ഒരു വൃത്തത്തിൻ്റെ ആരം എന്നത് വ്യാസത്തിൻ്റെ പകുതിയായിരിക്കും, അഥവാ എന്താണ്, ആ ഒരു വൃത്തത്തിൻ്റെ വ്യാസം ആരത്തിൻ്റെ ഇരട്ടിയായിരിക്കും. അതായത് ആരം 2 സെൻറ്റിമീറ്റർ, വ്യാസം എത്ര സെൻറ്റിമീറ്റർ ആകും? അതെ, 4 സെൻറ്റിമീറ്റർ ആകും. ഓക്കെ, അപ്പം ഇനി വ്യാസം 4 സെൻറ്റിമീറ്റർ തന്നാൽ ആരം കണ്ടെത്താൻ ആ 4 പകുതി കണ്ടാൽ മതിയല്ലേ. 4 പകുതി എന്ന് പറഞ്ഞാൽ അതെ 2. ഓക്കെ, ഇതേ നോക്കൂ, ഡെയ്സി ആരം 3 സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ വ്യാസം എത്രയായിരിക്കും? ആ ഇരട്ടി, അതായത് 3 ഇരട്ടി. 3 ഇരട്ടി എന്ന് പറഞ്ഞാൽ അതെ 6 സെൻറ്റിമീറ്റർ. ദെൻ അനുശ്രീ നോക്കൂ, ആരം നമുക്ക് നൽകിയിട്ടില്ല, വ്യാസം നൽകിയിട്ടുണ്ട്. വ്യാസം 10 സെൻറ്റിമീറ്റർ തന്നാൽ നമുക്ക് ആരം കണ്ടെത്താമല്ലോ. 10 പകുതി എത്രയാണ്? അതെ 5. അപ്പോൾ ആരം എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, ഒരേ ബിന്ദു കേന്ദ്രമാക്കിയിട്ട് മുകളിൽ തന്നിരിക്കുന്ന അളവുകൾ ഉപയോഗിച്ച് 3 വൃത്തങ്ങൾ വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ആദ്യം എന്ത് ചെയ്യുക? ഒരു ബിന്ദു അടയാളപ്പെടുത്താം. ആൻസർ ഷീറ്റിൽ എന്ത് ചെയ്യാം കൂട്ടുകാർക്ക്? ഒരു ബിന്ദു അടയാളപ്പെടുത്താം. ദെൻ കൂട്ടുകാരെന്ത് ചെയ്യുക? ആദ്യം ഇതുപോലൊരു ബിന്ദു അടയാളപ്പെടുത്താം. ഓക്കെ, എന്ത് ചെയ്യാം കൂട്ടുകാർക്ക്? ഒരു ബിന്ദു അടയാളപ്പെടുത്താം. അതിനുശേഷം എന്ത് ചെയ്യാം? ഈ ബിന്ദുവിൽ നിന്ന് കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം? ആദ്യം റഹീമിൻ്റെ 2 സെൻറ്റിമീറ്റർ ആരത്തിലെ കോമ്പസിൽ എന്ത് ചെയ്യുക? സ്കെയിൽ എടുത്തിട്ട് 2 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ആരത്തിൽ 2 സെൻറ്റിമീറ്റർ ആരത്തിൽ വരച്ചു കൊടുക്കാം. ദെൻ നെക്സ്റ്റ് ഇതേ ബിന്ദുവിൽ തന്നെ കോമ്പസ് വെച്ചിട്ട് എന്ത് ചെയ്യണം? ഡെയ്സിയുടെ 3 സെൻറ്റിമീറ്റർ അല്ലേ, അപ്പോൾ ഡെയ്സിയുടെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് 3 സെൻറ്റിമീറ്റർ അളക്കുക. എന്നിട്ട് 3 സെൻറ്റിമീറ്റർ ആരത്തിൽ വരച്ചു കൊടുക്കുക. ദെൻ എന്താണ് നെക്സ്റ്റ്? 5 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 5 സെൻറ്റിമീറ്റർ അല്ല അനുശ്രീയുടെ. അപ്പോൾ 5 സെൻറ്റിമീറ്റർ എന്ത് ചെയ്യുക? സ്കെയിൽ ഉപയോഗിച്ച് കോമ്പസ് എടുത്തിട്ട് സ്കെയിൽ ഉപയോഗിച്ച് അളന്നതിന് ശേഷം ഇതേ ബിന്ദുവിൽ തന്നെ കോമ്പസ് വെച്ചിട്ട് എന്ത് ചെയ്യുക? 5 സെൻറ്റിമീറ്ററിലും വരച്ചു കൊടുക്കുക. ഇത് വെറുതെ ഒരു നമ്മൾ മാതൃക കാണിച്ചു തന്നത്. കൂട്ടുകാരൻ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് അളന്നിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രവർത്തനം 2, തൊഴിലും കൂലിയും. എന്താണ്? ഒരു ഫാമിലി 24 തൊഴിലാളികളുണ്ട്. 12 പേർ രാത്രിയിലും 12 പേർ പകലും ജോലി ചെയ്യുന്നു. പകൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് എത്ര രൂപയാണ്? 600 രൂപയാണ് ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത്. രാത്രി ജോലി ചെയ്യുന്നവർക്ക് എന്താണ്? കൂടുതൽ കൂലി ലഭിക്കും. ഇനി ഏ ക്വസ്റ്റ്യൻ നോക്കൂ. പകൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കൂലി ലഭിക്കും? പകല് ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസം, ഒരു ദിവസം ജോലി ചെയ്താൽ എത്ര കൂലി ലഭിക്കും നമ്മൾ പറഞ്ഞു. നോക്കൂ, പകൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് 600 രൂപയാണ് ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത്. അപ്പോൾ 7 ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കൂലി ലഭിക്കും നമുക്ക് എങ്ങനെ കണ്ടെത്താം? അതെ, 7 × 600 എത്രയാണ്? 7 × 600 നമുക്ക് എത്രയാണ് ആൻസർ കിട്ടുന്നത്? അതെ, 4200 രൂപയല്ലേ. അപ്പോൾ പകൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കൂലി ലഭിക്കും? 4200 രൂപ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. രാത്രി ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസത്തേക്ക് 5950 രൂപ കൂലി കിട്ടും. എന്നാൽ ഒരു ദിവസത്തെ കൂലി എത്രയാണ്? രാത്രി ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസത്തേക്ക് 5950 രൂപയാണെങ്കിൽ ഒരു ദിവസത്തെ കൂലി കണ്ടെത്താൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതെ, 7 എന്ത് ചെയ്താൽ മതി? ആ ഹരിച്ചാൽ മതി. അതായത് 5950നെ 7 കൊണ്ട് ഹരിച്ചാൽ മതി. 5950 ഹരിക്കണം 7, എത്രയാണ് ആൻസർ? അതെ, 850 അല്ലേ. അപ്പോൾ ഒരു ദിവസത്തെ കൂലി എത്രയാണ്? 850 രൂപ. ഓക്കെ, ഇതിന് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? എല്ലാ തൊഴിലാളികൾക്കും കൂടി 7 ദിവസത്തെ കൂലി കൊടുക്കാൻ ആകെ എത്ര രൂപ വേണം? എല്ലാ തൊഴിലാളികൾക്കും കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കണ്ടെത്തി പകൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കൂലി ലഭിക്കും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. 4200 രൂപ അല്ലേ.
അപ്പോൾ പകൽ ജോലി ചെയ്യുന്നവർക്ക് മൊത്തം കൂലി എത്രയായിരിക്കും? പകൽ ജോലി ചെയ്യുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ് നമുക്കറിയാം, 12. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? 12 × 4200. എത്രയാണ് ആൻസർ കിട്ടുന്നത്? അതെ, 50,400 രൂപ അല്ലേ. 50,400 രൂപ. ഞാൻ രാത്രി ജോലി ചെയ്യുന്നവർക്ക് ഒരു ദിവസം കിട്ടുന്ന കൂലി എത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്? എത്രയാണ് നോക്കൂ, രാത്രി ജോലി ചെയ്യുന്ന ഒരാൾക്ക് 7 ദിവസത്തേക്ക് 5,950 രൂപ കിട്ടും. അപ്പോൾ എല്ലാ തൊഴിലാളികൾക്കും കൂടി 7 ദിവസത്തെ കൂലി എന്ന് പറയുമ്പോൾ അത് 12 × 5,950 എത്രയാണ് ആൻസർ? അതെ, 71,400 രൂപ. അപ്പോൾ നമുക്കിനി ആകെ കൂലി കണ്ടെത്താമല്ലോ. എങ്ങനെ കണ്ടെത്താം? അത് 71,400 + 50,400 എത്രയാണ് ആൻസർ? യെസ്, 121,800 രൂപ കണ്ടെത്തിയല്ലോ. എത്രയാണ് ആൻസർ? 121,800 രൂപ നമ്മൾ കണ്ടെത്തി. ഓക്കെ, ഞാൻ നെക്സ്റ്റ് നോക്കൂ. പ്രവർത്തനം 3, ഭാഗിക്കാം എഴുതാം. ചിത്രം നോക്കൂ. ഓരോ ചിത്രത്തിലും ഷെയ്ഡ് ചെയ്ത ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ എഴുതുക. ഫസ്റ്റ് നോക്കൂ, 2 ഭാഗമുണ്ട്, അതിൽ ഒരു ഭാഗമാണല്ലേ ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 1/2. ദെൻ സെക്കൻഡ് പിക്ചറിൽ ആകെ 4 ഭാഗമുണ്ട്, അതിൽ 3 ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനെങ്ങനെ എഴുതാം? അതെ, 3/4. ദെൻ കൗണ്ട് ചെയ്ത് നോക്കുക, ആകെ എത്ര ഭാഗങ്ങളുണ്ട്? യെസ്, 8 ഭാഗങ്ങളാണല്ലേ. 8 ഭാഗമല്ലുള്ളത്, അതിൽ 4 ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ എഴുതാം, 4/8. ദ നെക്സ്റ്റ് നോക്കൂ, 12 ഭാഗങ്ങളല്ലേ ഉള്ളത്, ഒന്ന് എണ്ണി നോക്കൂ കൂട്ടുകാരെ. 12 ഭാഗങ്ങളല്ലേ ഉള്ളത്, അതിൽ ആകെ എത്ര ഭാഗമാണ് കളർ ചെയ്തിട്ടുള്ളത്? യെസ്, 4 ഭാഗം, 4/12 അല്ലേ. ഓക്കെ, ദ നെക്സ്റ്റ് എന്താണ്? ഇവയിൽ തുല്യമായ ഭിന്നസംഖ്യകൾ ഏതെല്ലാം? ഇവയിൽ തുല്യമായിട്ടുള്ള ഭിന്നസംഖ്യകൾ നമ്മളോട് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവയിൽ തുല്യമായിട്ടുള്ള ഭിന്നസംഖ്യകളല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പം ഏതൊക്കെയായിരിക്കും? അതെ, 1/3 അല്ലേ. 1/3 നമുക്ക് എത്രയാണ് കിട്ടിയിട്ടുള്ളത്? 1/2. ദെൻ 3/4 നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് 4/8 എങ്ങനെ എഴുതാം? 1/2 എന്ന് എഴുതാമല്ലോ, എഴുതാൻ പറ്റുമല്ലോ കൂട്ടുകാരെ. നോക്കൂ, 4/8, 4/8 പൊതുവായിട്ട് പോകുന്ന സംഖ്യ ഏതാണ്? അത് 4 ആണല്ലേ. അപ്പം 4 ൽ 1 വട്ടം, ദെൻ 8 ൽ എത്ര വട്ടമുണ്ട്? യെസ്, 2 വട്ടം അല്ലേ. അപ്പോൾ 1/2, 4/8 ചെറുതാക്കിയാൽ നമുക്ക് 1/2 എന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് തുല്യമായ ഭിന്നസംഖ്യകൾ? അതായത് 1/3. ഓക്കെ, ദ നെക്സ്റ്റ് നോക്കാം. സി ക്വസ്റ്റ്യൻ എന്താണ്? 3/4, 4/12 എന്നിവയ്ക്ക് ഓരോന്നിനും തുല്യമായ ഭിന്നം എഴുതുക. 3/4, 3/4 തുല്യമായതിൽ ഏതാണ് നോക്കൂ. 6/8 എടുത്ത് നോക്കൂ. 6/8 നമ്മളൊന്ന് ചെറുതാക്കി നോക്കൂ. 6 ലും 8 ലും പോകുന്നത് നോക്കൂ, 1, 3, 3, ദെൻ 3/4, 6/8. 6/8 യെസ്, 3/4, ദെൻ 6/8. 6/8 രണ്ടിലും പൊതുവായിട്ട് പോകുന്ന സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ 2 അല്ലേ. 2 ൽ 6 ൽ എത്ര 2 ഉണ്ട്? 3, 2. ദെൻ 8 ൽ എത്ര 2 ഉണ്ട്? 4, 2. അപ്പം എത്രയാണ് നമുക്ക് ആൻസർ കിട്ടിയത്? 3/4. അപ്പോൾ 3/4 6/8 ഈക്വൽ അല്ലേ. ദെൻ നെക്സ്റ്റ്, 4/12 ആണല്ലേ നൽകിയിട്ടുള്ളത്. 4/12, 4 ലും 12 ലും പൊതുവായിട്ട് പോകുന്ന സംഖ്യ ഏതാണ്? 4 പോകുമല്ലോ. 4/12 ചെറുതാക്കി നോക്കൂ. 4 ൽ 1, 4. ദെൻ 12 ൽ എത്ര 4 ഉണ്ട്? 3, 4 അല്ലേ. 3, 4, 12 അല്ലേ. അപ്പോൾ 4/12 എന്തിനീക്വലാണ്? 1/3 ന് ഈക്വലാണ്. ഓക്കെ, ദെൻ പ്രവർത്തനം 4 നോക്കാം. ബാനർ നിർമ്മാണം. ലഹരി വിരുദ്ധ റാലിക്ക് വേണ്ടി 2 മീറ്റർ നീളവും 50 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ബാനറാണ് തയ്യാറാക്കിയത്. ബാനറിൻ്റെ നീളം എത്ര സെൻറ്റിമീറ്റർ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ബാനറിൻ്റെ നീളം എത്ര സെൻറ്റിമീറ്റർ, അതായത് ലഹരി വിരുദ്ധ റാലിക്ക് വേണ്ടിയിട്ട് 2 മീറ്റർ നീളമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നീളം നമുക്ക് എന്തിലാണ് തന്നിട്ടുള്ളത്? മീറ്ററിലാണ് തന്നിട്ടുള്ളത്. നമ്മൾ മീറ്ററിനെ എന്ത് ചെയ്യണം? സെൻറ്റിമീറ്ററിലേക്ക് മാറ്റണം. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്ര സെൻറ്റിമീറ്ററാണ്, 100 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 2 മീറ്റർ എത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും? അതെ, 200 സെൻറ്റിമീറ്റർ. അപ്പോൾ ബാനറിൻ്റെ നീളം എത്ര സെൻറ്റിമീറ്ററാണ്? 200 സെൻറ്റിമീറ്റർ. ദെൻ ബാനറിൻ്റെ പരപ്പളവ് എത്ര ചതുരശ്ര സെൻറ്റിമീറ്ററാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പരപ്പളവ് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? അതെ, നീളം ഇൻറ്റു വീതി അല്ലേ. നീളം ഇൻറ്റു വീതി, അതായത് ഇവിടെ നീളം എന്ന് പറയുന്നത് 200 ആണ്. വീതി നമുക്ക് നൽകിയിട്ടുണ്ട് എത്രയാണ്? 50 സെൻറ്റിമീറ്റർ. നീളം നമ്മൾ നേരത്തെ കണ്ടെത്തിയല്ലോ എത്രയായിരുന്നു.
ഇരുന്നൂറ് സെൻറ്റിമീറ്റർ. അപ്പം നീളം ഇൻറ്റു വീതി ഇസ് ഈക്വൽ ടു 200 × 50 എത്രയായി? അതെ, 10,000 ചതുരശ്ര സെൻറ്റിമീറ്റർ. ആൻസർ എന്താണ്? 10,000 ചതുരശ്ര സെൻറ്റിമീറ്റർ. ഞാൻ നോക്കൂ, വീതി ഇരട്ടിയായാൽ പരപ്പളവ് എത്ര ചതുരശ്ര സെൻറ്റിമീറ്റർ ആവും? വീതി നമുക്ക് നൽകിയിട്ടുള്ളത് എത്രയാണ്? വീതി നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നത് എത്രയായിരുന്നു? നോക്കൂ, വീതി എന്ന് പറയുന്നത് 200 ആണ് അല്ലേ. വീതി എത്രയാണ്? വീതി എന്ന് പറയുന്നത് നോക്കൂ, അതായത് വീതി എത്രയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്? വീതി 50 ആണല്ലേ നൽകിയിട്ടുള്ളത്. യെസ്, വീതി എത്രയാണ്? 50 ആണ്. അപ്പോൾ വീതി ഇരട്ടിച്ചാൽ എത്രയാവും? 50 ഇരട്ടി എന്ന് പറയുന്നത് അതെ 100 ആണ്. അപ്പോൾ വീതി ഇരട്ടിച്ചാൽ ചതുരശ്ര സെൻറ്റിമീറ്റർ എത്രയാകും? നീളം നമുക്കറിയാതെ എത്രയായിരുന്നു? 200. അപ്പോൾ 200 × 100 എത്രയായി? അതായത് 20,000 ചതുരശ്ര സെൻറ്റിമീറ്റർ അല്ലേ. നോക്കൂ, വീതി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എത്രയാണ്? 50. ഇനി വീതി ഇരട്ടിയായാൽ പരപ്പളവ് എത്ര ചതുരശ്ര സെൻറ്റിമീറ്റർ ആകുമെന്ന് ചോദിച്ചിട്ടുള്ളത്. വീതി ഇരട്ടിക്കുക എന്ന് പറയുമ്പോൾ 50 ഇരട്ടി എന്ന് പറയുന്നത് 100. ഇനി 100 × എത്രയായിരിക്കും? 200. നീളം 200 അല്ലേ, പരപ്പളവ് കാണാൻ നീളം ഇൻറ്റു വീതി അല്ലേ. ഓക്കെ, അപ്പോൾ എത്രയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്? 20,000 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പരപ്പളവ് എന്താവുകയാണ്? ഇരട്ടിയാവുകയാണ് അല്ലേ. ആദ്യം പരപ്പളവ് എത്രയായിരുന്നു? 10,000 ചതുരശ്ര സെൻറ്റിമീറ്റർ ആയിരുന്നു. രണ്ടാമത് പരപ്പളവ് എത്രയായി? 20,000 ആയി. അതായത് വീതി ഇരട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? 20,000 ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. അതായത് ഇവിടെ പരപ്പളവ് എന്ത് ചെയ്തു? ഇരട്ടിച്ചു അല്ലേ. ഇതെന്ത് ഈ ക്വസ്റ്റ്യൻ നോക്കൂ, ഒരു ചതുരത്തിൻ്റെ നീളവും വീതിയും ഇരട്ടിയായാലാണ് പരപ്പളവ് എത്ര മടങ്ങാകും? നമുക്ക് നീളം എത്രയാണ് നമുക്കറിയാം, 200 ആയിരുന്നു. 200 ഇരട്ടി എന്ന് പറയുന്നത് 400. ഇനി വീതി നമുക്ക് നൽകിയിട്ടുള്ളത് 50 ആയിരുന്നു. 50 ഇരട്ടി എന്ന് പറഞ്ഞാൽ 100. പരപ്പളവ് കണ്ടെത്താൻ അതെ നീളം ഇൻറ്റു വീതി, അതായത് 400 × 100. അപ്പോൾ എത്രയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്? അതെ 40,000. ഇവിടെ എന്താണ് സംഭവിച്ചത്? പരപ്പളവ് എത്ര മടങ്ങായിട്ടുള്ളത്? അതായത് 4 മടങ്ങ്. അതായത് 4 ഇരട്ടിയായില്ലേ, 4 മടങ്ങായില്ലേ. നോക്കൂ, ഫസ്റ്റ് നമുക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്? 10,000. ദെൻ വീതി ഇരട്ടിച്ച് നോക്കുമ്പോൾ 20,000. ദെൻ വീതി നീളം ഇരട്ടിച്ച് നോക്കുമ്പോൾ എന്തുണ്ടായി? 40,000 കിട്ടി. അതായത് 4 മടങ്ങായിട്ട് മാറിയല്ലേ. അപ്പം 4 മടങ്ങായി, അല്ലെങ്കിൽ എന്തെഴുതാൻ നമുക്ക്? 4 ഇരട്ടിയാകുന്നു. ഓക്കെ, ദെൻ പ്രവർത്തനം 5 നോക്കാം. വൃത്തം ഭാഗിക്കാം. ചിത്രം നോക്കൂ. ഞാൻ നെക്സ്റ്റ് എന്താ പറഞ്ഞിട്ടുള്ളത്? 5 സെൻറ്റിമീറ്റർ ആരത്തിലൊരു വൃത്തം വരയ്ക്കുക. അപ്പോൾ ആദ്യം കൂട്ടുകാർ എന്ത് ചെയ്യുക? 5 സെൻറ്റിമീറ്ററിൽ അതായത് സ്കെയിൽ എടുത്ത് അളന്നിട്ട് 5 സെൻറ്റിമീറ്റർ കോമ്പസ് ഉപയോഗിച്ചിട്ട് ഒരു വൃത്തം വരയ്ക്കുക. ആ വൃത്തത്തെ മട്ടും ഉപയോഗിച്ച് 6 തുല്യ ഭാഗങ്ങളാക്കണം. കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ 6 തുല്യ ഭാഗങ്ങളാക്കുക. ഇതിനെന്താണ്? വൃത്തത്തിൽ അടയാളപ്പെടുത്തിയ അടുത്തടുത്ത 6 കുത്തുകൾ യോജിപ്പിച്ച് വരയ്ക്കുക. ഇനി ആ കുത്തുകൾ എന്ത് ചെയ്യുക? ഇതുപോലെ യോജിപ്പിച്ച് വരയ്ക്കുക. കിട്ടുന്ന രൂപത്തിൻ്റെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കിപ്പോൾ കിട്ടിയ രൂപത്തിൻ്റെ പേരെന്താണ്? എത്ര വശങ്ങളുണ്ട് അതിന്? അതെ, 6 വശങ്ങളാണുള്ളത്. 6 വശങ്ങളുള്ള രൂപത്തെ നമ്മൾ എന്താ പറയുന്നത്? അതെ, ഷഡ്ഭുജം അല്ലേ. എന്താണ് ആൻസർ? ഷഡ്ഭുജം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. പ്രവർത്തനം 6, പൂന്തോട്ട നിർമ്മാണം. 21 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള ഒരു സ്ഥലത്ത് പൂക്കൾ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ചെണ്ടുമല്ലി, റോസ്, ജമന്തി എന്നിവ താഴെ കൊടുത്ത അളവിലാണ് കൃഷി ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന സ്ഥലം സമചതുരാകൃതിയിലാണ്. അതിൻ്റെ 1 വശം 12 മീറ്റർ ആയാൽ പരപ്പളവ് എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പരപ്പളവ് കണ്ടെത്താൻ നമുക്കറിയാം നീളം ഇൻറ്റു വീതിയാണ്. ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന സ്ഥലം എങ്ങനെയുള്ളതാണ്? സമചതുരാകൃതിയിലുള്ളതാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം 1 വശം 12 മീറ്റർ ആയാൽ മറ്റേ വശവും എന്തായിരിക്കും? അതേ, 12 ആയിരിക്കും. സമചതുരമല്ലേ. എന്താണ് നീളം വീതിയും? തുല്യമായിരിക്കും. അപ്പോൾ 12 × 12 നമുക്ക് എത്രയാണ് ആൻസർ കിട്ടുന്നത്? അതെ, 144 മീറ്റർ അല്ലേ. ആൻസർ എന്താണ്? ഈ ക്വസ്റ്റിൻ്റെ ആൻസർ എന്താണ്? 144 മീറ്റർ. ദെൻ റോസ് കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ നീളം എത്ര മീറ്ററാണ്? അതിൻ്റെ പരപ്പളവ് 72 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണെങ്കിൽ വീതി എത്ര മീറ്റർ?
റോസ് കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ നീളം അല്ലേ ചോദിച്ചിട്ടുള്ളത്? റോസ് കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ, റോസ് നോക്കൂ, റോസ് കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ നീളം നമുക്കറിയാം, മൊത്തം അതിൻ്റെ നീളം എന്ന് പറയുന്നത് 21. അതിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് നമുക്കറിയാം 12. അപ്പം ഇനി നമുക്ക് റോസിൻ്റെ കണ്ടെത്താമല്ലോ. എങ്ങനെ കണ്ടെത്തും? അതെ, 21 - 12 എത്ര മീറ്ററാണ്? അതെ, 9 മീറ്റർ അല്ലേ. അപ്പം നീളം നമ്മൾ കണ്ടെത്തി റോസ് കൃഷി ചെയ്യുന്നത് 9 മീറ്റർ. ഇനി നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? റോസ് കൃഷി ചെയ്യുന്നത് 72 ചതുരശ്ര സെൻറ്റിമീറ്ററിലാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അതായത് അതിൻ്റെ പരപ്പളവ് എത്രയാണ്? 72 ചതുരശ്ര മീറ്ററാണെങ്കിൽ വീതി നമുക്ക് കണ്ടെത്താമല്ലോ. നമുക്കറിയാം നീളം ഇൻറ്റു വീതി എന്ന് പറയുന്നതാണ് എന്ത്? പരപ്പളവ്. അപ്പം നമുക്ക് പരപ്പളവ് തന്നിട്ട് വീതി കണ്ടെത്താൻ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? അത് 72 - 9 ഹരിച്ചാൽ മതി അല്ലേ. 72 - 9 ഹരിച്ചാൽ നമുക്ക് വീതി കിട്ടുമല്ലോ. എത്രയാണ് കിട്ടുന്നത്? അതെ, 8 മീറ്റർ. ആൻസർ എത്രയാണ്? 8 മീറ്റർ. ദെൻ ജമന്തി കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പരപ്പളവ് എത്ര എന്ന് ചോദിച്ചിട്ടുണ്ട്. ജമന്തി നോക്കൂ, ഒരു ചെറിയൊരു പോർഷനായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. അതിൽ നോക്കൂ, 21 മീറ്റർ നമുക്കറിയാം മൊത്തം നീളമുണ്ട്. ദെൻ അതിൻ്റെ യെസ് നീളം നമുക്കറിയാം എത്രയായിരിക്കും? 21 - 12 അതായത് 9. റോസിൻ്റെ അതേയല്ലേ, അതേപോലെ തന്നെ അവിലെ നീളം എന്ന് പറയുന്നത്. യെസ്, 9 മീറ്റർ ആയിരിക്കും. ഇനി നമുക്കതിൻ്റെ വീതി കണ്ടെത്തണ്ടേ. വീതി നമുക്കറിയാം എത്രയാണ്? വീതി എന്ന് പറയുന്നത് എത്രയാണ്? 21. ദെൻ വീതി എത്രയായിരിക്കും? നേരത്തെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ വീതി. നമ്മൾ കണ്ടെത്തിയിട്ടില്ല എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? 8 അല്ലേ കിട്ടി, അതായത് 8, അതായത് 4 നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് നോക്കൂ, ഇവിടെ നോക്കൂ, ജമന്തി നോക്കൂ കൂട്ടുകാരെ. നമ്മൾ റോസിൻ്റെ എത്ര കണ്ടെത്തി? റോസിൻ്റെ നീളം എന്ന് പറയുന്നത് 21 മീറ്ററിൽ നിന്ന് നമ്മൾ 12 കുറച്ച് നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? റോസിൻ്റെ നീളം എത്ര കിട്ടി? 21 - 12 കുറച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയല്ലോ എത്രയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്? 9 മീറ്റർ എന്ന് കിട്ടി. അതുപോലെ നമ്മൾ എന്ത് ചെയ്തു? ഇതിൻ്റെ വീതി കണ്ടെത്താൻ എന്താ ചെയ്തത്? യെസ്, 72 - 9 കൊണ്ട് ഹരിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ റോസിൻ്റെ വീതി നമുക്ക് കിട്ടി 8 മീറ്ററാണെന്ന്. ഇനി നമുക്കറിയാം 12 മീറ്ററുണ്ട്, 8 മീറ്ററുണ്ട് അല്ലേ. ആ 8 മീറ്ററിന് അതായത് 12 മീറ്ററിന് 8 മീറ്റർ കുറച്ചാൽ നമുക്ക് ജമന്തിയുടെ വീതി കിട്ടുമല്ലോ. അപ്പം ജമന്തിയുടെ വീതി എന്ന് പറയുന്നത് എത്രയാണ്? 4 അല്ലേ. ജമന്തിയുടെ വീതി എത്രയാണ്? 4. ഒന്നുകൂടി കൂട്ടുകാരെ നോക്കൂ, ആകെ ഇവിടെ വീതി കൊടുത്തിട്ടുള്ളത് 12. അതിൽ നമ്മൾ റോസിൻ്റെ കണ്ടെത്തി എത്രയാണ്? 8 മീറ്റർ വീതിയാണെന്ന് കണ്ടെത്തി. ഇനി നമുക്ക് ജമന്തിയുടെ കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? യെസ്, 12 - 8 മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടുമല്ലോ ജമന്തിയുടെ വീതി. ഓക്കെ, അപ്പം എത്രയാണ്? 4 മീറ്ററാണ്. ഇനി നമുക്കിതിൻ്റെ പരപ്പളവ് കണ്ടെത്താമല്ലോ. അപ്പം നീളം ഇൻറ്റു വീതി 9 - 4 എത്രയായി? 36 ചതുരശ്ര മീറ്റർ. ആൻസർ കിട്ടിയല്ലോ, 36 ചതുരശ്ര മീറ്റർ. ദെൻ 7-ാമത്തെ ചോദ്യം നോക്കാം. ഇലകളുടെ ജോഡി ചിത്രത്തിൽ നിന്ന് തുല്യ ഭിന്നം കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. തുല്യ ഭിന്നം കണ്ടെത്താനാണല്ലേ. ഫസ്റ്റ് നോക്കൂ, 1/5, 2/10. നെക്സ്റ്റ് നമുക്ക് ഏതെഴുതാം? 3/4 6/8 എഴുതാമല്ലോ. 3/4 6/8. 6/8 ചെറുതാക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? 3/4 എന്ന് കിട്ടുമല്ലോ. ദെൻ 2/1/2 5/2. 2/1/2 നമ്മൾ മിശ്ര ഭിന്നാണ്, അതിനെ സാധാരണ ഭിന്നത്തിലാക്കി ആക്കി നോക്കൂ. അപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? സാധാരണ ഭിന്നത്തിലേക്ക് ആക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? 2/1/2 അല്ലേ, 2/1/2 എന്ന് എഴുതിയതിന് ശേഷം എന്ത് ചെയ്യുക? ആദ്യം ഈ 2 ഉം 2 ഉം കൂടിയിട്ട് ഗുണിക്കുക. 2 ഉം 2 ഉം കൂടി ഗുണിച്ചാൽ എത്രയാണ്? 4. ദെൻ 4+1 മുകളിൽ കിടക്കുന്നതിനോട് കൂട്ട്, 4+1 എഴുതുക. എന്നിട്ട് ഇതിന് 5, അതിന് അംശമായിട്ട് ഏത് എഴുതുക? 5/2. ഓക്കെ, അപ്പോൾ 2/1/2 ഈക്വൽ ആയിട്ടുള്ളത് ഏതാണ്? 5/2. ദെൻ 2/1/3 മിശ്ര ഭിന്നല്ലേ, അതിനെ സാധാരണ ഭിന്നത്തിലേക്ക് ആക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? അതെ, 7/3 അല്ലേ. അപ്പോൾ രണ്ടും ഈക്വൽ ആണ്. ദെൻ 1/3 2/6 ഈക്വൽ ആണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈക്വൽ ആയിട്ടുള്ളത്? 1/5, 2/10, 3/4, 6/8, 2/1/2, 5/2, 2/1/3, 7/3, ദെൻ 1/3, 2/6. ഓക്കെ, അങ്ങനെ കൂട്ടുകാരി ക്വസ്റ്റ്യൻ പേപ്പറല്ല ക്വസ്റ്റ്യൻസ് അങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക? തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, ബൈ.